നമസ്കാരം. ഹൗസ് ക്യൂബിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിമോളിഷൻ ആൻഡ് റീകൺസ്ട്രക്ഷനെ സംബന്ധിച്ചും വീട് പൊളിച്ചു മാറ്റേണ്ട അവസ്ഥ വരുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സുകളെക്കുറിച്ചുമൊക്കെയാണ് നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത്. ഇന്ന് പല സാങ്കേതിക രീതികളിൽ നമ്മൾ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാറുണ്ട്. നിങ്ങൾ പലപ്പോഴും ന്യൂസ് പേപ്പറിലോ വാർത്തകളിലോ മറ്റും കണ്ടിട്ടുണ്ടാവും നിയന്ത്രിതമായ സ്ഫോടനത്തിലൂടെ വലിയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാറുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ തന്നെ നമ്മുടെ മരട് ഫ്ലാറ്റ് തന്നെ എടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് ആരും മറന്നു കാണില്ല. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അധികം ഉപയോഗിച്ച് വരുന്ന പല രീതികൾ എന്തൊക്കെ, അതിൽ പ്രധാനപ്പെട്ട 1-2 കാര്യങ്ങളിൽ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിലൊന്നെന്ന് പറയുന്നത് വലിയ ചുറ്റിക കൊണ്ട്, അല്ലെങ്കിൽ കൂടം എന്ന് പറയും, അതുപയോഗിച്ച് മാൻ പവറിൻ്റെ സഹായത്തോടെ പൊട്ടിച്ച് നീക്കാറുള്ളത്. അല്ലെങ്കിൽ ജാക്ക് ഹാമർ ഉപയോഗിച്ച്, അതായത് ഇലക്ട്രിക് ഹാമറുകൾ പോലെ പല സ്പെസിഫിക്കേഷനുള്ളവ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ലഭിക്കാറുണ്ട്. അപ്പോൾ അതുപയോഗിച്ചും പൊട്ടിച്ചെടുക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ പൊളിച്ചു മാറ്റേണ്ട ബിൽഡിങ്ങിലേക്ക് അല്ലെങ്കിൽ കെട്ടിടത്തിലേക്ക് ഗതാഗത സൗകര്യം ഉണ്ടായെന്ന് വരില്ല. അതുമല്ലെങ്കിൽ അടുത്തടുത്ത് കെട്ടിടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയിൽ അവിടെയും നമുക്ക് JCB പോലെയുള്ള വലിയ വണ്ടികൾ കൊണ്ടുപോയി അടിച്ചുടക്കാനൊന്നും കഴിയാതെ വരും. അത്തരം സന്ദർഭങ്ങളിൽ ഈ പറഞ്ഞ പോലെ മാൻ പവർ വെച്ച് ജാക്ക് ഹാമറിൻ്റെ സഹായത്തോടെ ഉടയ്ക്കുന്ന പതിവാണുള്ളത്. ഇനി സേഫ്റ്റി പ്രിക്കോഷൻസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡിമോളിഷൻ ചെയ്യാൻ പോകുന്ന ബിൽഡിങ്സിന് സറൗണ്ടിങ്ങിലുള്ള ഏരിയയിൽ മൊത്തം നമ്മൾ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് കവർ ചെയ്യുക എന്നതാണ്. അതായത് ബിൽഡിംഗ് പൊളിക്കുമ്പോൾ വേസ്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സേഫ്റ്റി നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ നിൽക്കും. മനസ്സിലായ? അപ്പോൾ അതുപോലെ നമ്മൾ പൊളിച്ചെടുക്കുമ്പോൾ പൊടികളുണ്ടാവും, നന്നായിട്ട് നല്ല ഡസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഈ സേഫ്റ്റി നെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പൊടികൾ പുറത്തേക്ക് പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ കഴിയും. പിന്നീട് ബിൽഡിങ്ങിലുള്ള ഡോർസ് ആൻഡ് വിൻഡോസ് ഒക്കെ കേടുകൂടാതെ പൊളിച്ചെടുക്കാനാണ് നമ്മൾ നോക്കുന്നത്. അതൊക്കെ നമുക്ക് സെക്കൻഡ് ഹാൻഡിൽ വിൽക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇലക്ട്രിക് വയർ മുതൽ സ്വിച്ചസ്, പൈപ്പ്, അങ്ങനെ തുടങ്ങി ഒട്ടുമിക്ക കാര്യങ്ങൾ നമുക്ക് ആക്രി വിലയിലൊക്കെ കൊടുക്കാൻ സാധിക്കും. അതുപോലെ പിന്നെ റൂഫ്, സൺഷെയ്ഡ്, അതുപോലെ സ്റ്റീൽ കിട്ടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് നമുക്ക് ഈ സ്റ്റീലുകൾ പൊട്ടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ആക്രിയിൽ കൊടുക്കാൻ പറ്റും. അതായത് നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ കൊടുക്കേണ്ട, പുതിയ ഒരു സ്റ്റീൽ വാങ്ങാൻ നമ്മൾ ചെല്ലുമ്പോൾ കൊടുക്കേണ്ട തുകയുടെ പകുതി വിലയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ആക്രിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പല ദിവസങ്ങളിലായിട്ട് നമ്മൾ ആളിനെ വെച്ച് അടിച്ച് പൊടിക്കുന്നതിനേക്കാൾ JCB ഉപയോഗിച്ച് പൊളിക്കുമ്പോൾ അതായിരിക്കും വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. മോസ്റ്റ്ലി എല്ലാവരും ഭിത്തികൾ പൊട്ടിക്കുന്നത് ഇത്തരത്തിലൂടെയൊക്കെ ആയിരിക്കും. പിന്നീട് ബിൽഡിംഗ് വേസ്റ്റുകൾ, ഡെബ്രിസ്, അഥവാ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഡെബ്രിസ് എന്ന് പറയും. അപ്പോൾ ഈ ബിൽഡിംഗ് വേസ്റ്റുകളൊക്കെയും നമ്മൾ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ഫില്ല് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റും. ആരെങ്കിലും അന്വേഷിച്ച് വരും, നമ്മളല്ലെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തണം ആവശ്യക്കാരെ. ഡിമോളിഷൻ എന്ന് പറയുമ്പോൾ അത് തറ ലെവൽ വരെയാണ്. അതായത് ഫൗണ്ടേഷൻ അതിൽ പെടില്ല എന്ന് സാരം. അതായത് ബേസ്മെൻറ്റ് നീക്കം ചെയ്ത് നമുക്ക് തരും. ഈ ഡിമോളിഷൻ കോസ്റ്റ് എങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു വീട് ഡിമോളിഷൻ ചെയ്യാൻ, ആ വീട് പൊളിക്കാൻ എടുക്കുന്ന ലേബർ ചിലവ്, അതുപോലെ തന്നെ മെഷീനറി ചിലവ്, ഇതെല്ലാം ആദ്യമേ തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം. ശേഷം ആ വീട്ടിലുള്ള ഉപയോഗപ്രദമായ മെറ്റീരിയൽസ്, അതായത് കതക്, ജനൽ എല്ലാം എഴുതി സെക്കൻഡ് ഹാൻഡിന് കൊടുത്ത ശേഷം ഇത്ര നമുക്ക് ക്യാഷായി ലഭിക്കും, അതോ ക്യാഷായിട്ട് നമുക്ക് അങ്ങോട്ട് കൊടുക്കണോ എന്നൊക്കെ നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഡിമോളിഷൻ സാധാരണയായിട്ട് 2 വിധത്തിലൊക്കെ ചെയ്യാറുണ്ട്. അതായത് ഒന്ന്, നമ്മൾ വീട് വെക്കുന്ന കോൺട്രാക്ടർ ഡിമോളിഷൻ ചെയ്യുന്നുണ്ട്. ഇനി മറ്റേതെന്ന് പറഞ്ഞാൽ ഓണർ ഡയറക്റ്റ് ആളിനെ വെച്ച് ഡിമോളിഷൻ ചെയ്തതിന് ശേഷം കോൺട്രാക്ടർക്ക് വീട് വയ്ക്കാനായിട്ട് കൊടുക്കുന്നത്. എന്തായാലും ഒരു കോൺട്രാക്റ്റൊക്കെ ഉണ്ടാക്കി ശേഷം മാത്രമേ നമ്മൾ പൊളിക്കാനുള്ള ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതായത് ഇന്ന കാലയളവിൽ കെട്ടിടങ്ങളൊക്കെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ കേടുകൂടാതെ അടുത്ത ബിൽഡിങ്സൊന്നും കേടില്ലാത്ത രീതിയിൽ നമ്മൾ പൊളിച്ചു മാറ്റി തരാം, ഇത്ര ദിവസത്തിനകം നമ്മൾ പൊളിച്ചു മാറ്റി അവിടെ വൃത്തിയാക്കി തരാം എന്നുള്ളൊരു കോൺട്രാക്റ്റൊക്കെയാണ് നമ്മൾ സാധാരണയായി ചെയ്യാറുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന് തന്നെ വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.